രാവിലെ പുട്ടാന്നല്ലിയോ കഴിച്ചേ? അതെ, എങ്ങനെ മനസ്സിലായി? അല്ല, നല്ല തള്ളി ഇറക്കുന്നോണ്ട് ചോദിച്ചതാ. ഹായ്, വെൽക്കം ബാക്ക്. ഇന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോണതാണ് നമ്മുടെ എപ്പോക്സി റെസിൻ ഹാക്സ്. അപ്പൊ എപ്പോക്സി റെസിൻ ഹാക്സ് എന്ന് പറയുന്നത് വളരെ കളർഫുൾ ആയിട്ടുള്ള നല്ല ഹാക്സ് ആണ്. അപ്പൊ 5 മിനിറ്റ് ക്രാഫ്റ്റിലൊക്കെ ഞാൻ ആദ്യം കാണുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം അതാണ്. ഇത് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ട് ഗിൽറ്റ് ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിരിക്കും. അപ്പൊ നമ്മൾ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി യൂട്യൂബിൽ ഞാൻ അധികം വീഡിയോസ് ടെസ്റ്റ് ചെയ്യുന്നത് ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പൊ നമ്മളായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ ആദ്യമായിട്ട് ചെയ്യണത്. ഞാൻ വിചാരിക്കുന്നു ഇനി ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യട്ടോ. പിന്നെന്താ പറയാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു സ്പെഷ്യൽ കെമിക്കലാണ്. വെച്ചാൽ പെയിന്റിങ്ങിന് അതുപോലെ എഡിസീവ് ആയിട്ടൊക്കെ കമ്പനികളിലും ഫാക്ടറികളിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. നമ്മളിത് അധികം യൂസ് ചെയ്യാൻ സാധ്യതയില്ല. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ചാണ്, 1600 rupees മേടിച്ചത്. കുറച്ച് കോസ്റ്റ്ലി ഉള്ള സംഭവമാണ്. ഇതിന് ഒരു റെസിൻ ഉണ്ടാവും, ഹാർഡ്നറും ഉണ്ടാവും. പിന്നെ അത് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രീത്തിംഗ് പ്രോബ്ലം ഉണ്ടാവും ഇത് ഇൻഹേൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതുപോലെ സ്കിന്നിലായി കഴിഞ്ഞാൽ സ്കിൻ പ്രോബ്ലംസ് വരാൻ സാധ്യതയുണ്ട്. സോ നമ്മൾ ഒരു ഗ്ലൗസ് യൂസ് ചെയ്യണം. മാസ്ക് ഇപ്പൊ കൊറോണയെ കാരണം സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ കാരണം കുഴപ്പമില്ല. മാസ്ക് ഇട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ദീപിയൊക്കെ അടുത്ത് വന്നിരുന്നപ്പോൾ ഞാൻ അവളെ കുറച്ച് നീക്കിയിരുത്തുക ചെയ്തത് മാസ്ക് ഇട്ടിട്ട്. പിന്നെ അവള് പോയി. അപ്പൊ അധികം ശ്വസിക്കാനൊന്നും പാടില്ല എന്നാണ് കുറെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടപ്പോ അവര് നമ്മളെ ഉപദേശിക്കുന്നുണ്ട്. ആരും ഇത് ഇങ്ങനെ ഡയറക്റ്റായിട്ട് ശ്വസിക്കുകയും ചെയ്തത് ഭയങ്കര ഹാംഫുൾ ആയിട്ടുള്ള പ്രശ്നം, ലങ്സിനൊക്കെ പ്രോബ്ലം വരാൻ സാധ്യതയുണ്ട്. കൊറോണയുടെ കൂടെ ഇനി ഇതും കൂടി ആയിക്കഴിഞ്ഞാൽ തീർന്നല്ലോ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ എന്താ പറയാനുള്ളത്, യൂസ് ചെയ്യാം. ഇതിപ്പോ ഗ്ലൗസ് ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ത് സംഭവം എന്ന്. പിന്നെ 2:1 റേഷ്യോയിൽ നമ്മൾ എടുത്തേക്കണ റെസിൻ 2 സ്പൂൺ എടുക്കുകയാണെങ്കിൽ മറ്റേ ഹാർഡ്നർ 1 സ്പൂൺ ആ റേഷ്യോ നിങ്ങൾക്ക് എങ്ങനെ സ്പൂണിൽ എന്തിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. നമ്മൾ നമ്മുടേതായ ഒരു അളവ് വെച്ചിട്ട് അങ്ങോട്ട് ഉപയോഗിച്ചേക്കാണ്. ഏകദേശം ഈ റേഷ്യോ ഞാൻ എല്ലാവരും നോക്കിയപ്പോൾ കണ്ടത്. പിന്നെ എന്താ 100 മില്ലിയുടെ ഒരു നമ്മുടെ 100 ഗ്രാമിന്റെ ഹാർഡ്നറും 200 ഗ്രാമിന്റെ റെസിനാണ് നമുക്ക് കിട്ടിയിരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ റെസിൻ നമ്മൾ മേടിച്ചേക്കുന്നത്. ആർട്ട് റെസിനാണ് ഇത്, 200 ഗ്രാം ആണ്. പിന്നെ ഒരു ബോട്ടിൽ ഉള്ളത് 100 ഗ്രാമിന്റെ ഹാർഡ്നർ ആണ്. അപ്പൊ 2:1 റേഷ്യോയിലാണ് നമ്മൾ ഇതാക്കിയേക്കുന്നത്. മൗൾസ് നമ്മൾ മേടിച്ചിട്ടില്ല. അപ്പൊ ഇത് സക്സസ്ഫുൾ ആവണമെങ്കിൽ നിങ്ങൾ സെക്കൻഡ് പാർട്ട് വേണമെന്ന് പറയുകയാണെങ്കിൽ നമ്മൾ സെക്കൻഡ് പാർട്ട് ഈ മൗൾസ് ഒക്കെ മേടിച്ചിട്ട് അടിപൊളിയാക്കുന്നതാണ്. അപ്പൊ നമ്മൾ ചില ആദ്യമായിട്ട് കാണിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വെൽ വണ്ടി കൂടി പ്രസ് ചെയ്യാവുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് ലെങ്തി കുറച്ച് ഇൻട്രൊഡക്ഷൻ മനസ്സിലാക്കി കളഞ്ഞല്ല എന്നാലും കുഴപ്പമില്ല, ഇതിനെ കുറിച്ചൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇനി നമുക്ക് അതേ സമയം കണ്ട വേഗം നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. സോ ലെറ്റ്സ് ഗെറ്റ് സ്റ്റാർട്ടഡ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഹാക്ക്. അപ്പൊ ഒരു ഹാക്കിൽ ഇവരൊരു വളയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ക്രിസ്റ്റലിന്റെ പോലത്തെ വളയൊക്കെ ഉണ്ടാവില്ലേ, അതുപോലത്തെ വളയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് വേണ്ടി അവരുടെ കയ്യിലൊരു മൗൾഡ് ഉണ്ട്. മൗൾഡിന്റെ ഉള്ളിൽ അവർ ആദ്യം തന്നെ ഈ ഡ്രൈ ആയിട്ടുള്ള ലീഫും പൂവൊക്കെ വെച്ച് കൊടുക്കണം. അതിന്റെ മുകളിൽ അവര് നമ്മുടെ റെസിൻ എടുക്കാണ്. റെസിനും ഹാർഡ്നറും കൂടിയുള്ള മിക്സ് ചെയ്തിട്ടുള്ള മിക്സ് എടുക്കാണ്. അത് ഒഴിച്ച് സിറിഞ്ച് വെച്ച് ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം 1 ഡേ വെയിറ്റ് ചെയ്യാൻ പറയണം. അത് കഴിയുമ്പോൾ ഒരു അടിപൊളി നമുക്ക് വള കിട്ടാണ്. അപ്പൊ ഈ ഹാക്ക് പോകാം കേട്ടോ. നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് വരാം. അപ്പൊ ഇതാണ് നമ്മുടെ വള വന്നേക്കുന്നത്. അപ്പൊ നമ്മൾ ചെയ്തപ്പോ എങ്ങനെയാ വെച്ചാൽ പ്ലാസ്റ്റിക്കിന്റെ ഒരു പാത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ സാധാരണ ഈ കൂട്ടാനൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ മേടിക്കണ പോലത്തെ അങ്ങനത്തെ ഒരു പാത്രമാണ് എടുത്തത്, അതിന്റെ മൂടിയിൽ വെച്ചിട്ട്. അപ്പൊ അതെ, നമ്മൾ ചെയ്തപ്പോ ഇത് സക്സസ് ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷെ അത് ചെറിയ എന്താ പറയാ, ഹൈറ്റ് കുറവായ കാരണം നമുക്ക് ഈ ഒരു ലെങ്ത് ഒരു വിഡ്ത് ഇത്രയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്, ആ ഷേപ്പിലാണ് വന്നേക്കുന്നത്. പിന്നെ നമ്മള് പൂവൊന്നും ഡ്രൈ ആയിട്ടുള്ള ലീഫും ഇതൊന്നും നമുക്ക് അപ്പൊ കിട്ടിയില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ നമ്മുടെ കയ്യിൽ മുത്തുകൾ ഉണ്ടായിരുന്നു. നമ്മൾ മറ്റേ ജ്വല്ലറി ഹാക്ക് ചെയ്തപ്പോ മുത്തുകൾ ഉണ്ടായിരുന്നു നമ്മുടെ കയ്യില്. നമ്മളെ സൂചിയിൽ കോർത്തിട്ടുള്ള ആ മുത്തുകൾ അതിന്റെ ഇടയിൽ ഇട്ടോക്കെ, കാരണം നമ്മള് ടെസ്റ്റിംഗ് അല്ല, നമുക്ക് എങ്ങനെ വരുന്നു എന്നറിയില്ലല്ലോ. അപ്പൊ അത് അതിന്റെ ഉള്ളിൽ അത് കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ റെസിൻ ഒഴിച്ചപ്പോ അത് ഇങ്ങനെ വെച്ചേക്കല്ലായിരുന്നു. അപ്പൊ അത് ഇത്തിരി നീങ്ങിയപ്പോ അത് സൈഡിലേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഈ സൈഡിൽ ഇത് വന്നേക്കുന്നത്. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സക്സസ്ഫുൾ ഹാക്കാണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ കയ്യിൽ റെസിൻ ഉണ്ടെന്ന് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല അടിപൊളിയിട്ട് അവര് കാണിക്കണ പോലെ തന്നെ വരും. നമ്മുടെ മൗൾഡിന്റെ ഹൈറ്റ് അനുസരിച്ചിട്ട് ഇത് കറക്റ്റ് ആയിട്ട് കിട്ടും. പിന്നെ ഇത് ഊരാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് അമർത്തി പ്ലാസ്റ്റിക്കിൽ, അപ്പൊ ഇങ്ങനെ വളയൊക്കെ ചെയ്യില്ല, അപ്പൊ ഊരിയെടുക്കാൻ പറ്റി. എന്നാലും കുറച്ചൊന്ന് കഷ്ടപ്പാടുണ്ടായിരുന്നു. മറ്റേ സിലിക്കന്റെ അല്ല അവര് മോൾഡ് എടുക്കുന്നത്, സിലിക്കായിട്ട് സിലിക്കന്റെ അങ്ങോട്ട് മോൾഡ് അവരെടുക്കുന്നത്. അപ്പൊ ആ മോൾഡിലാവുമ്പോ അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇതാവുമ്പോ കുറച്ച് ഒട്ടിപ്പിടിക്കും, നല്ല അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കിട്ടും. അപ്പൊ ആ ഹൈറ്റ് കറക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ നമുക്ക് നല്ലൊരു വളയാവും. ദേ നമ്മള് വളയിട്ടിടാണ്. വാവ്, ബ്യൂട്ടിഫുൾ വള. അപ്പൊ നിങ്ങള് ചെയ്യുമ്പോ വേണമെങ്കിൽ കളറൊക്കെ ആഡ് ചെയ്ത് ചെയ്ത് നല്ല രസമായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഇതിന്റെ ഉള്ള ബബിൾസ് ഒക്കെ ഇത്തിരി കുഞ്ഞു ബബിൾസ് ഒക്കെ വന്നിട്ടുണ്ട്.
കുഴപ്പമില്ല, അത് പോവാൻ വേണ്ടി എയർ ഡ്രൈറൊക്കെ വെച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ കുറിച്ച് നമ്മള് വീണ്ടും വീണ്ടും ടെസ്റ്റ് ചെയ്ത് വരുന്ന നമ്മള് പഠിച്ചിട്ട് പറയുന്നതായിരിക്കും. അപ്പൊ ഇത് സക്സസ്ഫുൾ ആക്കണം, 10-ൽ 10 മാർക്ക് കൊള്ളാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഹാക്കിലേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഹാക്ക്. അപ്പൊ ഈ ഒരു ഹാക്കിൽ ഒരു ലോക്കറ്റ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവര് ഒരു മൗൾഡ് തന്നെ എടുത്തേക്കാണ്, ഒരു വട്ടത്തിലുള്ള ഒരു മൗൾഡ്, വട്ടല്ല ഓവലായിട്ടുള്ള ഒരു മൗൾഡ് എടുത്തേക്കാണ്. അതിന്റെ ഉള്ളിൽ എനിക്ക് റെസിൻ വെച്ച് കൊടുക്കാണ്. അതിനുശേഷം അതിന്റെ ഉള്ളിൽ ഡ്രൈ ആയിട്ടുള്ള പൂക്കൾ, ഇവർക്ക് എവിടെ നിന്നാവും ഇതിന് മാത്രം ഡ്രൈ പൂക്കൾ കിട്ടണത് എനിക്ക് അറിയണില്ല. നമ്മുടെ അവിടെ ഒന്നും കാണാനില്ല ഇതിന് മാത്രം കുഞ്ഞിയ ഡ്രൈ പൂക്കൾ, നല്ല വെങ്ങിട്ട് കാണാൻ. അത് വെച്ച് കൊടുത്തിട്ട് പിന്നെയും അതിന്റെ മുകളിൽ റെസിൻ വെച്ച് കൊടുക്കാണ്. എന്നിട്ട് അത് കുറച്ച് കഴിഞ്ഞ അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് ഇട്ട് കിട്ടണം. അത് മാലമ കോർത്തിട്ട് സൂപ്പർ ആവുന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഹാക്ക് പോകട്ടോ, നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് വരാം. അപ്പൊ ഇതാണ് നമ്മുടെ ലോക്കറ്റ് വന്നേക്കുന്നത്, പെൻഡന്റ്. നല്ല സൂപ്പർ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വന്നേക്കുന്നത്. അവരൊക്കെ കാണിക്കുന്ന പോലെ നമുക്ക് സൂപ്പർ ആയിട്ട്, നമ്മള് മൗൾഡ് പോലും ഇല്ലാണ്ട് നമ്മുടെ ജസ്റ്റ് ഈ കിച്ചൺ സെറ്റിലെ സ്പൂൺ വെച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. കണ്ട അടിപൊളി. അപ്പൊ എന്താ പറയാ, ഇത് ഇങ്ങനെ വന്നത്. അപ്പൊ ഈ ബാക്ക് സൈഡിൽ ഞാനൊരു പൂ വെച്ചിട്ടുണ്ടായിരുന്നു, അത് ലുക്കായി വന്നില്ല. പക്ഷെ ഇതാണ് ലുക്കായി വന്നത്. ഈ ഗിൽറ്റ് മുഴുവൻ അടിയിൽ വന്ന് സെറ്റിലായി. അപ്പൊ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലോക്കറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 10-ൽ 10 മാർക്ക് കൊടുത്താൽ നമുക്ക്. നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുള്ളൂ കേട്ടോ, സൂപ്പർ ആവും. അപ്പൊ നോക്കിയേ, ടിങ് ടിങ് ടിങ്. ഇതൊരു പ്രത്യേക തരത്തണ്ട്. ഈ എഡ്ജിലൊക്കെ ഇങ്ങനെ എന്താ പറയാ, ഒരു പ്രത്യേകത. നമ്മുടെ ഗ്ലൂ ഗണ്ണിന്റെ ആ സംഭവല്ലേ, ഗ്ലൂ സ്റ്റിക്ക് ഉരുകുമ്പോഴത്തെ ഒരു അതുപോലത്തെ ഒരു മെറ്റീരിയലൊക്കെ ആയിട്ടാണ് വരുന്നത്. അങ്ങനത്തെ അല്ല, എന്നാലും ഇത് നല്ല ഹാർഡും ആണ്, നല്ല സൂപ്പർ ആയിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, അപ്പൊ ഒരു 24 മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തു നോക്കിയത്. പക്ഷെ ഒരു 10-18 മണിക്കൂറായപ്പോഴേക്കും ഇത് ഏകദേശം സെറ്റ് ആയ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും പേടിച്ചിട്ട് ഞാൻ എടുത്തു നോക്കില്ല. ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ ആക്കിയപ്പോ ഇത് സാധനം ഇങ്ങനെ വിട്ടുപോന്നു. അപ്പൊ നമുക്ക് ജസ്റ്റ് ഈ പെൻഡിന് നമ്മള് നൂല് കോർത്തിട്ടില്ല, പക്ഷെ സൂചി കൊണ്ട് കുത്തുമ്പോൾ ഓട്ടയാവുണ്ട്. അപ്പൊ കുഴപ്പമില്ല, നമുക്ക് കോർത്തിടാൻ പറ്റും. ദേ നോക്കിക്കോ, നല്ല രസല്ലേ, സൂപ്പർ. ഇതൊക്കെ ഇട്ട് പോയിട്ടില്ല കിട്ടില്ല ആൾക്കാർ. ഇത് ഗൾഫിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തതാണ്, സൂപ്പർ ആയിട്ടില്ല. എത്ര വിലയെന്നൊക്കെ ചോദിക്കും. അടിപൊളി സാധനം ഉണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തോക്കാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഹാക്കിലേ പോവാം. നെക്സ്റ്റ് ഹാക്കില് നമ്മള് ഒരു എന്താ പറയാ, നമ്മുടെ ടേബിൾ മാറ്റ് ആണ്. ടേബിൾ മാറ്റ് വെച്ചാൽ നമ്മള് ചായയൊക്കെ വെക്കില്ല, ചായക്കപ്പൊക്കെ വെക്കാൻ പറ്റില്ല. കുഞ്ഞായിട്ടുള്ള ഒരു മാറ്റ്, കുഞ്ഞൊരു മാറ്റാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരൊരു മൗൾഡ് എടുത്തേക്കാണ്, ഒരു മൂടി പോലെ. അതില് ഇവര് ഈ ഗിൽറ്റൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഈ എന്താ പറയാ, നമ്മുടെ റെസിൻ ഒഴിച്ചു കൊടുക്കാണ്. അതിനുശേഷം സെറ്റായി കിട്ടുമ്പോ അടിപൊളിയൊരു ടേബിൾ മാറ്റ് കിട്ടണം. നല്ല ഭംഗിയുള്ളതാണ് കിട്ടണത്. അപ്പൊ ഈ ഹാക്ക് വർക്കൗട്ടോ, നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് വരാം. അപ്പൊ എല്ലാവരും ഒന്ന് ഫോൺ കുറച്ച് അകറ്റി പിടിച്ചോളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും ഗ്ലാസ് എടുത്ത് വെക്കുകയോ അല്ലെങ്കിൽ എക്സ്റേ വെച്ച് നോക്കി, നമ്മൾ സൂര്യഗ്രഹണത്തിനൊക്കെ നോക്കി അതുപോലെ ചെയ്തുള്ളൂ. കാരണം ഇത് അത്രയും തിളക്കാണ്, കണ്ണടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അത് കാരണം എല്ലാവരും ഒന്ന് പ്രിക്കോഷൻ എടുക്കുന്നത് നല്ലതാണ്. നിങ്ങൾ എന്ത് എങ്ങനെയുണ്ട്? ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കേട്ടോ. എന്ന് വെച്ചാൽ യോ, നല്ല രസം. ഞാൻ ശരിക്കും നമ്മുടെ അവര് ചെയ്യണ വീഡിയോയിലാണ് ഇത്രയും ഭംഗിയില് കണ്ടേക്കണത്. ഇത് ബാക്കാണ് കേട്ടോ വന്നേക്കണത്. ഇതാണ് ആ ഫ്രണ്ടിലത്തെ പോഷൻ വന്നേക്കണം. അവിടെയാണ് കറക്റ്റ് ഗിൽറ്റും കൂടെ. നിങ്ങൾ നോക്കിയ തിളങ്ങണ തിളക്കം, സൂപ്പർ ആണ്. നേരിട്ട് കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. ഇത് കാണാൻ വേണ്ടിട്ട് ഇത് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ ഞാൻ ഇളക്കണം, അത് കണ്ടിട്ട് നല്ല രസമാണ്. അപ്പൊ സക്സസ്ഫുൾ ആയിക്കണ്ട. 10-ൽ 10 മാർക്ക് കൊടുക്കാം. ഇതേ ഒരു മൂടിയിലാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. നമ്മുടെ ഇതെന്തിന്റെ മുടിയായിരുന്നു, നമ്മുടെ റിമൂവറിന്റെ മുടിയായിരുന്നു. അപ്പൊ അതിന്റെ ഇതിലാണ് നമ്മൾ ഉണ്ടാക്കിയത്. കണ്ട ഇങ്ങനെ ആവാൻ പറ്റുന്ന പ്ലാസ്റ്റിക് ആണത്. അപ്പൊ ഇത് സക്സസ്ഫുൾ ആയിക്കാണ്. 24 hours ശേഷമാണ് എടുത്തത്. അപ്പൊ ഗിൽറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ അക്രൈലിക് പെയിന്റും. സൂപ്പർ ഹാക്കാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. 10-ൽ 10 മാർക്ക് എടുക്കാം. അപ്പൊ നമുക്കിനി നെക്സ്റ്റ് ഹാക്കിലേക്ക് പോവാം. അപ്പൊ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഹാക്ക്. അപ്പൊ ഈ ഒരു ഹാക്കിൽ ഇവരെന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതേപോലെ ഒരു മൗൾഡിൽ ഒഴിച്ചു കൊടുക്കാണ് നമ്മുടെ റെസിൻ. അതിനുശേഷം അതിന് കളറൊക്കെ ചേർത്ത് കൊടുക്കുക. എന്തെങ്കിലും ഫ്ലവേഴ്സ് എന്തെങ്കിലുമൊക്കെ അതിലിട്ട് കൊടുക്കാം. ഗിൽറ്റ് എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതിനുശേഷം അത് എടുത്തു കഴിയുമ്പോൾ സൂപ്പർ ആയിട്ടുള്ള ഒരു എന്താ പറയാ, ഒരു ഷോ പീസ് പോലെയൊക്കെ കിട്ടാണ്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അത് യൂസ് ചെയ്യാം. അപ്പൊ ഒരു ഹാക്ക് പോകട്ടെ, നമുക്ക് ടെസ്റ്റ് ചെയ്തിട്ട് വരാം. അപ്പൊ എല്ലാവരും ഒന്ന് കണ്ണടച്ച് പിടിച്ച, വീണ്ടും ഞാൻ ഞെട്ടിക്കാൻ പോവാണ്. അത് കാണാൻ പോവാണ്. അപ്പോ നമ്മുടെ കലാവിരുദ്ധ എല്ലാവരും ഒന്ന് കണ്ടോളൂ. സൂപ്പർ
എന്ന് പറയണെങ്കിൽ സൂപ്പർ ആയിട്ട് അപ്പൊ ഒരു സീലാണ് നമ്മൾ എടുത്തത്. നമ്മുടെ കയ്യില് അങ്ങനത്തെ ഇങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ. അപ്പൊ നമ്മുടെ കയ്യിൽ ഈ ഒരു ബോക്സ് ഉണ്ടായിരുന്നു. ഇത് സ്റ്റേപ്ലറിന്റെ പിന്നുള്ള ഇട്ടായിരുന്ന ഒരു ബോക്സാണ്. ആ ബോക്സിന്റെ ഉള്ളിൽ നമ്മൾ ആദ്യം റെസിന് വെച്ചു കൊടുത്തു. അതിന്റെ മുകളിൽ ഈ സീലിനെ വെച്ച് ഇത് കിൻഡർ ജോയിൽ നിന്ന് കിട്ടിയതാട്ടോ നമ്മൾ പറഞ്ഞ്. ആ സീലിനെ വെച്ചു കൊടുത്തു. അതിന്റെ മുകളിൽ നമ്മൾ വീണ്ടും റെസിന് വെച്ചു കൊടുത്തു. അതിന്റെ മുകളിൽ നമ്മൾ കുറച്ച് തെർമോകോളിന്റെ ബോൾസ് ഉണ്ടായിരുന്നു. അതും കൂടി ഇട്ടിട്ട് സെറ്റ് ചെയ്ത് ഒരു ഇത്ര സമയം കഴിഞ്ഞ് 24 മണിക്കൂർ കഴിഞ്ഞെടുത്തപ്പോ ഇങ്ങനെയായി. അപ്പൊ നമ്മുടെ സീലിങ്ങനെ ഒരു നീല തടാകത്തില് നീല ഇതില് ഐസിന്റെ ഇതിലിങ്ങനെ ഒഴുകി നടക്കാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് ഇതൊക്കെ വെച്ചാലും ഇരുന്ന് പുറത്തുനിന്ന് മേടിച്ചാണ് പറയുള്ളു. എന്തായാലും ഇത് പുറത്തുനിന്ന് മേടിച്ചതാണെന്ന് പറയുള്ളു. അത്രയും സൂപ്പർ ആയിട്ട് അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്തൊക്കെ വെറൈറ്റി ആയിട്ട് സൂപ്പർ ഹാക്കാണ്. 10-ൽ 10 മാർക്കും കൊടുക്കാം. നല്ല രസം കിട്ടാം. ഇതാണ് ബാക്ക് സൈഡ് വരുന്നത് കണ്ടാ. നമ്മള് കുറച്ച് ഗിൽറ്റ് ഒക്കെ ഇട്ടുണ്ടായിരുന്നല്ലോ. അതാണ് ഈ തിളങ്ങണത് ബാക്കില്. ഇത് ഫ്രണ്ടിൽ എങ്ങനെ വേണേ വെക്കാം കേട്ടോ നമുക്ക്. എങ്ങനെയാണ് വന്നേക്കണത് നിങ്ങൾ നോക്കിക്കോ. സൂപ്പർ ആയിട്ട് സൂപ്പർ സൂപ്പർ ആയിട്ട് ആയിട്ടുണ്ട്. എനിക്ക് ഞാൻ എന്താ പറയാ, സൂപ്പർ കീപ് ഇറ്റ് അപ്പ്, വെൽ ഡൺ എന്ന് പറയാം. അത്ര അടിപൊളി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്തൊക്കെ. നമുക്ക് ഇനി ഹാക്സ് ഒന്നുമില്ല. അപ്പൊ റെസിൻ ഹാക്സ് പാർട്ട് 2 വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മള് മോൾഡൊക്കെ പിടിച്ചിട്ട് അടിപൊളിയാക്കാവുന്നതാണ്. പിന്നെ വീട്ടിലെ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതുള്ളൂ കേട്ടോ അതൊക്കെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ എല്ലാ ഹാക്സും കഴിഞ്ഞിട്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിചാരിക്കണം. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ പറയാനുള്ളത്, അപ്പൊ അടിപൊളി കിടിലൻ കമന്റ്സ് അയക്കാൻ മറക്കുക. നമ്മുടെ ഈ ഹാക്സ് ഒക്കെ ഇത്രയും കിടിലനാവുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അതേ നമ്മുടെ ഇതൊക്കെ വീണ്ടും വീണ്ടും എനിക്ക് കാണിക്കാൻ അത്രയും സൂപ്പർ ആയിട്ടുണ്ട്. നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചു, പക്ഷെ കേൾക്കുന്നവർക്ക് ദേഹിക്കണം. ഇതൊന്നും എന്താ പറയാ, ഞാൻ വീഡിയോ ഇടാൻ പറ്റുന്നിട്ട് ഒരിക്കലും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. കാരണം എന്തൊക്കെ സക്സസ്ഫുൾ ആയില്ല വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇട്ടിട്ട് കാര്യമില്ലല്ലോ വെച്ചിട്ട്. അപ്പൊ ഏകദേശം നമുക്കെല്ലാം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്തോക്ക. പിന്നെ നിങ്ങളുടെ പ്രാർത്ഥനയും ദൈവത്തിന്റെ അനുഗ്രഹമെല്ലാം കൂടി നമ്മള് രക്ഷപ്പെട്ടു പോയി. അപ്പൊ ഇതിന്റെ പാർട്ട് 2 വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം വിജയിപ്പിച്ചു തരണം. എന്നാ നമ്മള് പാർട്ട് 2 ചെയ്യണതായിരിക്കും. പിന്നെ എന്താ പറയാ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. എല്ലാവരും കാണട്ടെ നമ്മുടെ റെസിൻ ഹാക്സ് എന്താ. അപ്പൊ എന്താ പറയണ, അപ്പൊ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മള് നെക്സ്റ്റ് ടൈം കാണാൻ വരാം. ടേക്ക് കെയർ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.